2011 മോഡൽ ഇന്നോവ നമ്മൾ ടൈപ്പ് 4ലേക്ക് നമ്മൾ കൺവേർഷൻ നമ്മുടെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ് ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത് ഇതെല്ലാം നിങ്ങൾ ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നോവകളും ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഗോൾഡൻ കളർ ഇന്നോവയിൽ എങ്ങനെയാണ് അതിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്തിരിക്കുന്നതെന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ചെയ്ത വർക്കുകളും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ചെയ്തിരിക്കുന്ന ഓരോ വർക്കുകളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഹെഡ്ലൈറ്റുകൾ എല്ലാം LED ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ബ്രേക്ക് ലൈറ്റ് സിസ്റ്റം അതും LED വർക്കുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ ടൈപ്പ് 4ലേക്ക് എന്തെല്ലാം ചേഞ്ചുകൾ നമ്മൾ വരുത്തി, എങ്ങനെയെല്ലാമാണ് ആ പാർട്സുകൾ മാറ്റിയത്, ഇതൊക്കെ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ ഏതെല്ലാം ഒരു ടൈപ്പ് 4ലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ലൈറ്റിംഗ് സിസ്റ്റം ഇതാണ്. നമ്മൾ LED നമ്മൾ ബ്രേക്ക് ലൈറ്റിംഗ് സിസ്റ്റം നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ പാർക്ക് ലൈറ്റ് ഇപ്പോൾ കത്തി കിടക്കുന്നുണ്ട് കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ പറയാം. ഒരു ഷോയ്ക്ക് വേണ്ടി തന്നെയാണ് ഇതുപോലെയുള്ള LED ലൈറ്റ്സുകൾ ഫിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രധാനമായും ടൈപ്പ് 4 ഇന്നോവയ്ക്ക് കാണുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ക്രോസ് ബാർ. ഡിക്കിമ് വരുന്ന മെയിൻ ക്രോം പ്ലേറ്റിങ് ഇന്നോവന്ന് പഞ്ച് ചെയ്തിട്ടുള്ള ഒരു ക്രോം പ്ലേറ്റിങ് വിത്ത് റിഫ്ലാക്ടറാണിത്. ഇതാണ് ഇന്നോവയുടെ പിറകുവശത്തെ ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം. കൂടാതെ നമ്മൾ ഇതിനുണ്ടായിരുന്ന ഒരു നോർമൽ വൈപ്പർ, നമ്മൾ ഇരുമ്പിൻ്റെ ഒരു ഫ്രെയിമുള്ളൊരു വൈപ്പറായിരുന്നു. അപ്പോൾ ആ ഒരു വൈപ്പർ മാറ്റിയത് നല്ല കവറിങ് ഉള്ള ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു വൈപ്പർ നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തു. കൂടാതെ ബാക്ക് ബമ്പർ സ്കേർട്ടിങ് ഡബിൾ കളറിലാണ് നമ്മൾ ബാക്ക് ബമ്പർ സ്കേർട്ടിങ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സിൽവർ കളറാണ് നമ്മൾ അഡീഷണൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ളൊരു പോർഷൻ മുഴുവൻ നമ്മൾ ബോഡി കളറിലേക്ക് തന്നെ മാച്ച് ചെയ്തു. അതുപോലെ തന്നെ സിൽവർ സെൻറ്റർ പോർഷനായിട്ട് കൊടുത്തു. ഇത്രയാണ് നമ്മൾ ബാക്കിലേക്ക് വരുത്തിയിരിക്കുന്ന ഒരു മാറ്റങ്ങൾ. പഴയ ഇന്നോവയിൽ ഉണ്ടായിരുന്നതിലും നമ്മൾ വ്യത്യസ്തമായ 3 കാര്യങ്ങൾ: ഒന്ന് ഡിക്കി, ബ്രേക്ക് ലൈറ്റ്, പിന്നെ നമ്മുടെ ബാക്കിലെ സ്കേർട്ടിങ്, ഈ ഒരു ഐറ്റം, പിന്നെ കൂടാതെ നമ്മുടെ വൈപ്പർ. ഇത്രയുമാണ് നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു 2011 മോഡൽ ഇന്നോവയാണ്. അപ്പോൾ ഒരു 2011 മോഡൽ ഇന്നോവ ടൈപ്പ് 4ലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ പിറകുവശത്ത് എന്തെല്ലാം മാറ്റണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ടിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കാണാം. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ടിലാണ് ടോട്ടലി നമ്മുടെ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. മുമ്പത്തെ ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മളിതിൻ്റെ സ്ക്രീനിൽ ഇതിന് പഴയൊരു വ്യൂ ഞാൻ കാണിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്നും എത്രത്തോളം മാറ്റം ഈ ഒരു ടൈപ്പ് 4 ഇന്നോവയ്ക്ക് വന്നിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഒരു പുതിയ വാഹനം എടുക്കുന്നതിൽ നല്ലതാണല്ലോ നമ്മൾ ഇതേപോലെ ഒരു പുതിയ വാഹനമാക്കി തീർക്കുന്നത്. നമ്മുടെ പഴയ ഇന്നോവയെ പുതിയ ഇന്നോവയാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. പ്രധാനമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് ഒരു പ്രൊജക്ടർ മോഡൽ ഹെഡ്ലൈറ്റ് ആണ്. കൂടാതെ നമുക്കിതിൽ DRL മെട്രിക്സ് DRL ആണ് നമുക്കിതിലുള്ളത്. ഇൻഡിക്കേറ്റർ വിത്ത് DRL ആണ് കേട്ടോ നമുക്ക് ഈ വർക്ക് ചെയ്യുന്നത്. കൂടാതെ ഡിമ്മിനും ബ്രൈറ്റിനും സെപ്പറേറ്റ് 2 ബൾബുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഒരു ഭംഗിയെന്ന് മാത്രമല്ല, രണ്ടും നല്ല ക്വാളിറ്റി ഹെഡ്ലൈറ്റുകളാണ്. ടൈവാൻ്റെ ഹെഡ്ലൈറ്റുകളാണ് നമ്മളിപ്പോൾ ഈ 2 ഹെഡ്ലൈറ്റുകൾ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ഫ്രണ്ടിലേക്ക് വരുത്തിയിരിക്കുന്നത് ബമ്പർ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല്, ഇതാണ് ടൈപ്പ് 4 ഇന്നോവയുടെ ഗ്രില്ല്, ക്രോം ഗ്രില്ല് വരുന്നത് കേട്ടോ. ഇത് മൊത്തത്തിൽ നമുക്ക് ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ബമ്പർ ഫുള്ളായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തു. കൂടാതെ പഴയ ഫോഗ് ലാമ്പ് വണ്ടിയുമത്തെ ഇതിന് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പുതിയ ടൈപ്പ് 4ൻ്റെ ഫോഗ് ലാംപ്സ് വിത്ത് ക്രോം ഗ്ലാഡിങ് അടക്കമാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്ന ബോണറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ 2 സൈഡിലെയും വരുന്ന ഫെൻഡർ പോർഷൻ, ഈ 2 ഫെൻഡർ നമ്മൾ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഫ്രണ്ടിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ. ബോണറ്റ്, ബമ്പർ, ഫ്രണ്ട് ഗ്രില്ല്, അതുപോലെ തന്നെ 2 സൈഡിലെയും വരുന്ന ഫെൻഡർ പോർഷൻ. ഇത്രയും ഭാഗമാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇന്നോവയുടെ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ഒരു ഭാഗങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ടൈപ്പ് 2 എന്ന വേർഷനിൽ നിന്നും ടൈപ്പ് 4ലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്. പിന്നെ പ്രധാനമായിട്ടും ഇന്നോവയ്ക്ക് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കൊമ്പാണ് ഈ ഒരു ഐറ്റം. ഏത് വാഹനമായാലും ഇങ്ങനത്തെ ഒരു ഐറ്റം ഫിറ്റ് ചെയ്യുന്നത്
കുറച്ച് വാഹനങ്ങൾക്കൊക്കെ അതൊരു ഗുണം കൂടിയാണ്. ഡ്രൈവർക്ക് കൃത്യമായിട്ട് ഫ്രണ്ട് ഏജ് ഈ ഗ്ലാസ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഗ്ലാസ്സിൽ നമുക്ക് ഈ സൈഡ് വ്യൂ നമുക്ക് ഫുള്ളായിട്ട് ഒരു ഇതിലും കാണാൻ പറ്റും. ഇതിന് 2 ഗ്ലാസ്സാണ് വരുന്നത്. ഇത് വെക്കുന്നത് ഷോക്ക് കൂടി വേണ്ടിയാണെങ്കിലും നമുക്ക് ഫ്രണ്ടിലെ പാർക്കിംഗ് നമുക്ക് ഡ്രൈവർക്ക് കൃത്യമായിട്ട് ഈ ഗ്ലാസ്സിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ ഫുള്ളായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ഭംഗിയെന്ന് മാത്രമല്ല ഇത് ഗുണം കൂടിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ, ഫെൻഡർ മിറർ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഫ്രണ്ട് വശത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ടോട്ടലി നമ്മുടെ വാഹനം വലിയൊരു മാറ്റം തന്നെ നമുക്ക് വന്നിട്ട്. പിന്നെ നമ്മൾ ഈ വാഹനത്തിൽ ടോട്ടൽ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വെച്ച പാർട്സുകൾ മാത്രമേ നമ്മൾ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ചെറിയ ചെറിയ പോരായ്മകൾ, ഡോറുമിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെറിയൊരു ടച്ചപ്പ് പോളിഷിങ് മാത്രമേ ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളൂ. ഫുൾ പെയിൻറ്റിങ് നമ്മൾ ഈ വാഹനം ചെയ്തിട്ടില്ല. വെച്ച പാർട്സുകൾ ഫ്രണ്ടിലെയും പിറകിലെയും വെച്ച പാർട്സുകളെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തു. ബാക്കി കൂട്ടത്തിലുണ്ടായിരുന്ന ചെറിയ ചെറിയ ഉരച്ചിലുകളെല്ലാം നമ്മൾ ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുള്ളൂ. കട്ടിങ് പോളിഷിങ് കൂടുതലായിട്ടൊന്നും നമ്മളിതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഒരു മാച്ചിങ് ആണ് നമ്മൾ വരുന്നത്. അലോയ്സ് മുമ്പേ സിൽവർ പാറ്റേണിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ കളറൊന്ന് മാറ്റി ഒരു ഗൺമെറ്റൽ ഗ്രേ കളറിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. അത് വാഹനത്തെ ഏറ്റവും ഭംഗിയാക്കുന്നതിന് വേണ്ടി മാത്രം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രമ്മിൻ്റെ ഉള്ളുവശം നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വാഹനത്തിന് പെട്ടെന്നൊരു അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പിസ്ത ഗ്രീൻ കളർ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അലോയ്സിന് നമ്മൾ ഒരു ഗൺമെറ്റൽ ഗ്രേ കളറാണ് നമ്മൾ അലോയ്സിന് കൊടുത്തിരിക്കുന്നത്. അതും കാഴ്ചയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ നമ്മളിത് വാഹനത്തിന് കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ഷെയ്ഡ് കിട്ടുന്നതിന് വേണ്ടി ഇത്രത്തോളം നമ്മൾ ചെയ്താലും ഈ വാഹനത്തിൻ്റെ ടോട്ടലി ഒരു ഭംഗി കിട്ടണമെങ്കിൽ അതിൻ്റെ ഈ 2 ഡോർ പോസ്റ്റുകൾ കാര്യങ്ങളെല്ലാം ബ്ലാക്ക് ആക്കണം. കൂടാതെ ഒരു സ്മോക്ക് ടൈപ്പ് ഒരു കൂൾ ഫിലിമും കൂടി ചെയ്ത് കഴിഞ്ഞാലേ ഈ വാഹനത്തിൻ്റെ റിയൽ ലുക്ക്. ഇൻഡിക്കേറ്ററിൻ്റെ ഒരു പ്രത്യേകത, ഹെഡ്ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ കാഴ്ചയ്ക്ക് നല്ലൊരു കിഡിലൻ ലുക്ക് തന്നെ പറയാം കേട്ടോ. അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കൂടുതലും പേരെ ഈ ഒരു ഹെഡ്ലൈറ്റിലേക്ക് തിരിച്ചു വിടുന്നത് കേട്ടോ. നോർമൽ ഹെഡ്ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊരു ആകർഷണം ഒരു പക്ഷേ ഇന്നോവയ്ക്ക് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നോക്കി അതിൻ്റെ ആ ഒരു DRLും കാഴ്ചയ്ക്ക് നല്ലൊരു കിഡിലൻ ലുക്കും തന്നെ പറയാം. 2 ടൈപ്പ് DRLാണ് ഈ ഹെഡ്ലൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ മെട്രിക്സ് LED ടൈപ്പ് ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യുന്നു. കാഴ്ചയ്ക്ക് നല്ലൊരു കിഡിലൻ ലുക്കിലേക്ക് തന്നെ നമ്മുടെ ഇന്നോവയുടെ ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഇന്നോവ ടൈപ്പ് 2 ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്തെല്ലാം പാർട്സുകൾ മാറ്റണമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫ്രണ്ടിൽ എത്രത്തോളം മാറ്റങ്ങൾ നമ്മൾ വരുത്തി, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ എത്രത്തോളം പാർട്സുകളാണ് നമ്മൾ ചേഞ്ച് ചെയ്തത്, ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും നല്ല ക്വാളിറ്റിയിലേക്ക് ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ ബൈ.